ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാരന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 6-ാം അധ്യായം ശ്ലോകം 25. കാണാനല്ലേ മറ്റുള്ളവർക്കും കൃഷ്ണാർബോധം പറഞ്ഞു കൊടുക്കുവാനായിട്ടാണ് പ്രഹ്ലാദ് മഹാരാജ് തന്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കാൻ നമ്മൾ ഇന്നലെ അവസാനമായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ കിം തൈർഗുണവ്യതികരാദികസിദ്ധഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന തരാം ജുഷാം ചരണയോരുഭയകായതാംനഃ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യ അതി കിം തൈർഗുണവ്യതികരാദികസിദ്ധഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന തരാം ജുഷാം ചരണയോരുഭയകായതാംനഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ കിം തൈർഗുണവ്യതികരാദികസിദ്ധഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന താരാം ജുഷാം ചരണയോരുപകായതാംനഃ. കൃഷ്ണ. ആരെയോ ഇയർഫോൺ ഉപയോഗിക്കുന്നവരെ അവരുടെ മൈക്ക് കുറച്ച് ശ്രദ്ധിക്കുക. അത് വല്ലാതെ ശബ്ദമാവുന്നു. അതിങ്ങനെ അനങ്ങാതെ വെക്കുക. മറ്റുള്ളവർക്ക് ഇയർഫോൺ ചെവിയിൽ കുത്തിയിരിക്കുന്നവർക്ക് വല്ലാതെ ഡിസ്റ്റർബൻസ് ആവും. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഓക്കെ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ
സിദ്ധ ധർമാദയ കിമ ഗുണേന ച കാംക്ഷിതേന സാരാം ജുഷാം ശരണയോരുപഗായതാം നഃ. പ്രണാമം. പത്മകുമാരി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം ദൈർഗുണവ്യതികരാധികയേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. അംബിക കേശരി ദേവദാസ് മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ശ്യാം ദേവദാസ് മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിം അലഭ്യമനന്താദേ കിം ദൈർഗുണ വ്യതികരാദിഹ യേ സുസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജനാന മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ കിം തേർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരാം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. രാജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗയതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരസലശാജി മാതാജി ചൊല്ലുന്നു. ഹരേ ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലുന്നു. നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്തമാദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത ടി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാദിഹ യേ സുസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാ ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലുന്നു.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യതാം അനന്തമാദ്യേ കിം തൈർഗുണവ്യതികരാധികായേ സാരം ജുഷാം ചരണയോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിനേശ് ഹരേ കൃഷ്ണ. ഹരേ ഹരേ ശരി. കൃഷ്ണ. തുഷ്ടേ ച തത്ര കിമലഭ്യനേന്ദ ആദ്യേ കിം ത്രൈർഗുണവ്യതികമാദികയേ സ്വസ്തയേ ധർമായേ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്താദ്യേ കിം തൈർഗുണവ്യതികരാധിക യേഷു സിദ്ധാഃ ധർമാദയാ കിമഗുണേന ച കാംക്ഷിതേന സാരാം ദുഷാം തരണയോ മുപഗായതാം നഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ തു ചത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാധികയേ സിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാധികയേ സ്വസിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം ന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്മൾ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്താദ്യേ കിം തൈർഗുണവ്യതികരാധികയേ സ്വസിദ്ധഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരഞ്ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിം അപലഭ്യ അനന്ത ആധേ കിം തൈർഗുണവ്യതികരാധികയേ സ്വസിദ്ധഃ ധർമാദയ കിം അഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരിതമംഗൾ ചെയ്ത ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിമലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാധിക യേ സിദ്ധാഃ ധർമാദയ കിമഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം ന. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടേ ച തത്ര കിം അലഭ്യമനന്ത ആദ്യേ കിം തൈർഗുണവ്യതികരാധികയേ സ്വസിദ്ധാഃ ധർമാദയ കിം അഗുണേന ച കാംക്ഷിതേന സാരം ജുഷാം ചരണയോരുപഗായതാം നഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം.
സത്തനും ഭാവാർത്ഥം ഇതാണ് ശരി. എല്ലാത്തിന്റെയും മൂലസ്രോതസ്സും എല്ലാ കാരണങ്ങളുടെയും കാരണവുമായ ഭഗവാനെ സന്തുഷ്ടനാകുന്ന ഭക്തന്മാർക്ക് അലഭ്യമായി യാതൊന്നുമില്ല. അപരിമിതമായ ആധ്യാത്മിക ഗുണങ്ങളുടെ സംഭരണിയാണ് ഭഗവാൻ. അതിനാൽ ത്രിഗുണാതീതനായ ഭക്തന്മാർക്ക് ഭൗതികതയിൽ സ്വയമേവ ലഭ്യമായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവകൾ കൊണ്ട് എന്ത് പ്രയോജനം? ഭക്തന്മാരായ ഞങ്ങൾ എപ്പോഴും ഭഗവത് പാദാംബുജങ്ങൾ പ്രകീർത്തിക്കുന്നു. അതുകൊണ്ട് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയില്ല. ഭാവാർത്ഥമേ ശിവക്വിതാണ് സ്വാമി ശിവ. പുരോഗതി സംസ്കാരത്തിൽ ജനങ്ങൾ ധാർമ്മികതരായിരിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ പരമാവധി ആസ്വദിക്കുന്നതിനും അവസാനം മോക്ഷം പ്രാപിക്കുന്നതിനും ആകാംക്ഷയുണ്ട്. എന്നാൽ ഇവയെല്ലാം വലുതാക്കി പറയത്തക്ക വിധം അഭിലഷണീയങ്ങളല്ല. തീർച്ചയായും ഒരു ഭക്തനെ സംബന്ധിച്ചാൽ ഇവയെല്ലാം വളരെ അനായാസം ലഭ്യമാകും. വില്ലുമംഗല ഠാക്കൂർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: മുക്തി സ്വയം മുകളിതാഞ്ജലി സേവതേ അസ്മാൻ ധർമാർത്ഥ കാമഗതയ സമയപ്രതീക്ഷ. മോക്ഷം ഒരു ഭക്തന്റെ വാതിൽക്കൽ ഭക്തന്റെ ആജ്ഞകൾ പാലിക്കാൻ എപ്പോഴും കാത്തു നിൽക്കുന്നു. ധർമാർത്ഥം, കാമം, മോക്ഷം എന്നിവ ഒരു ഭക്തനെ സേവിക്കുവാൻ ലഭിക്കുന്ന അവസരത്തിനായി കാത്തു നിൽക്കുന്നു. ഒരു ഭക്തൻ നേരത്തെ തന്നെ അതീന്ദ്രിയാവസ്ഥയിലായതിനാൽ മോക്ഷപ്രാപ്തിക്ക് കൂടുതൽ യോഗ്യതകളൊന്നും ആവശ്യമില്ല. ഭഗവത്ഗീത 14:26 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ സഗുണാൻ സമതീത ഇത്താൻ ബ്രഹ്മഭൂയായ കൽപ്പതഹേ. ഒരു ഭക്തൻ ബ്രഹ്മതലത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ത്രിഗുണങ്ങളുടെ കർമ്മങ്ങൾക്കും പ്രതികരണങ്ങൾക്കും അതീതനാണ്. പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞു: അഗുണേന ച കാംക്ഷിതേന. പ്രേമഭരിതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തനെയും ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നും തന്നെ ആവശ്യമില്ല. അതിനാൽ അതീന്ദ്രിയ സാഹിത്യമായ ശ്രീമദ് ഭാഗവത്തിന്റെ പ്രാരംഭത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ധർമ്മ പ്രോചിത കൈതവോത്ര ധർമ്മം കൈതവോത്ര. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവകളെല്ലാം കൈതവങ്ങൾ അഥവാ മിഥ്യയും അനാവശ്യങ്ങളുമാണ്. നിർമത്സരാണ്. എന്റേത്, നിങ്ങളുടേത് എന്നിങ്ങനെയുള്ള വിഭാഗീയ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മോചിതരായി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന്മാരാണ് ഭാഗവത ധർമ്മ അഥവാ ധർമാൻ ഭാഗവതാനിഹ. അങ്ങനെയുള്ള ഭക്തന്മാരാണ്. ഭാഗവത ധർമ്മം സ്വീകരിക്കുവാൻ വാസ്തവത്തിൽ യോഗ്യരായുള്ളവർ. അവർ നിർമത്സരർ അഥവാ മറ്റുള്ളവരോട് അസൂയില്ലാത്തവരെ കൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ പോലും ഭക്തന്മാരാക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് സംബന്ധിച്ച് ശ്രീ മധ്വാചാര്യർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: കാംക്ഷതേ മോക്ഷം ഗം അഭിസുഖം നകാംക്ഷതോ യഥാ. ഭക്തന്മാർ മോക്ഷത്തിൽ നിന്നും ലഭിക്കുന്ന സന്തോഷം ഉൾപ്പെടെയുള്ള യാതൊരു ഭൗതിക സന്തോഷവും കാക്ഷിക്കുന്നില്ല. യാതൊരു ഭൗതിക സന്തോഷവും കാക്ഷിക്കുന്നില്ല. ഇതിനെ അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം എന്ന് വിളിക്കുന്നു. കർമ്മികൾ ഭൗതിക സുഖവും ജ്ഞാനികൾ മോക്ഷവും കാക്ഷിക്കും. പക്ഷെ ഒരു ഭക്തനൊന്നും കാക്ഷിക്കുന്നു. അദ്ദേഹം ഭഗവത് പാദങ്ങളിൽ പ്രേമഭരിതമായ സേവനം അർപ്പിക്കുന്നതിനും തന്റെ ജീവനായ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിനും സംതൃപ്തി നേടുന്നു. 26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ധർമാർത്ഥകാമ ഇതിയോ അഭിഹിതസ്ത്രിവർഗാ ഈശാത്രൈനയതമോ വിവിധച്ച വാർത്താ മന്യേതദഖിലം നിഗമസ്യ സത്യം സാത്മാർപ്പണം സത്സുഹൃദാ പരമസ്യ പുംസഃ ധർമാർത്ഥകാമ ഇതിയോ വിഹിത സ്ത്രിവർഗഃ ഈശാത്രൈനയതമോ വിവിധാച്ച വാർത്താ മന്യേതദഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സത്സുഹൃദാ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം വത്സലാഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ ഇതിയോ അഭിഹിത സ്ത്രിവർഗ ഈശത്രൈനയമഹോ നയതമോ വിവിധാജ വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമൈതിയോ അഭേദത്രൈവർഗഃ ഈക്ഷാത്രൈ നയതമോ വിവിധാച്ച വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദഃ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമ ഇതിയോഭിഹിതസ്ത്രീവർഗ ഈക്ഷാത്രയീ നയതമൗ വിവിധാച വാർത്ത മന്യേ തദേതദഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരി കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമൈരിയോഭിഹിതസ്ത്രിവർഗ ഈക്ഷാത്രയീ നയതമോ വിവിധാച വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമയിതിയോഭിഹിതസ്ത്രിവർഗ ഈക്ഷാത്രയീ നയതമൗ വിവിധാച വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ ഇതിയോ അഭിഹിതസ്ത്രിവർഗ ഈക്ഷാത്രയീ നയതമൗ വിവിധാച വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഹിമാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ ഇതിയോഭിഹിത സ്ത്രീവർഗ ഈക്ഷാത്രയീ നയതമൗ വിവിധാച വാർത്ത മന്യേ തദേതഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിദ്ധരാമനുണ്ണി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ യോഭിഹിതസ്ത്രീവർഗ ഈശോത്രയീ നയമതോ വിവിധച്ച വാർത്ത മന്യേ തദേതദഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി നേരത്തെ ചൊല്ലിയില്ലേ? സീത മാതാജി നേരത്തെ ചൊല്ലിയില്ലേ ഒരു ശ്ലോകം? ഹരേ കൃഷ്ണ. ചൊല്ലി മാതാജി. അപ്പൊ അത് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എല്ലാ ശ്ലോകവും ശരി. ഹരേ കൃഷ്ണ.
എല്ലാവരെ കൊണ്ടുള്ള അസുഖം ചൊല്ലിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് സമയക്കുറവുമില്ല. ആ നേരത്തെ ചൊല്ലാത്തവർ ഇപ്പൊ ചൊല്ലുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. പുതിയതായി അറിയും. ഓക്കെ, ശ്രീജോജി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമയിതിയോ വിഹിതസ്തി വർഗ ഈക്ഷാത്രയീ നയതമൗ വിവിധാച്ച വാർത്ത മന്യേ തദേതദഖിലം നിഗമസ്യ സത്യം സ്വാത്മാർപ്പണം സ്വസുഹൃദ പരമസ്യ പുംസഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രഥമ ഭാവാർത്ഥം സുമത്യദാന സ്വാമി പ്രഭുപാദ്. ധർമ്മം, അർത്ഥം, കാമം ഇവ മൂന്നിനെയും വേദങ്ങൾ ത്രൈവർഗം അഥവാ 3 മോക്ഷമാർഗങ്ങൾ എന്ന് പറഞ്ഞു. ഈ 3 വിഭാഗങ്ങളിൽ വിദ്യയും ആത്മസാക്ഷാത്കാരവും വൈദിക ശാസനവും അനുസരിച്ചുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, യുക്തി, നീതിശാസ്ത്രം, വിവിധ ജീവസന്ധാരണ മാർഗങ്ങൾ എന്നിവകൾ ഉൾപ്പെടുന്നു. ഇവയെല്ലാം വേദപഠനത്തിന്റെ ബാഹ്യ വിഷയങ്ങളാകിയാൽ ഞാൻ ഇവയെ ഭൗതികങ്ങളായി പരിഗണിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ പാദകമലങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുന്നതിന് ഞാൻ അതീന്ദ്രിയമായി കണക്കാക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി. ഭക്തപ്രഹ്ലാദന്റെ ഉപദേശങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ പദവിയെ പറ്റി ഊന്നിപ്പറയുന്നു. ഭഗവത്ഗീത 14:26 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതൈ സഗുണാൻ സമതീതൈത്യാൻ ബ്രഹ്മഭൂയായ. ഏതു പരിതസ്ഥിതിയിലും പിഴക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഭഗവത് സേവനത്തിൽ പൂർണ്ണമായി മുഴുകുന്ന ഒരാൾ വളരെ പെട്ടെന്ന് അതീന്ദ്രിയ ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നു. ബ്രഹ്മഭൂത തലത്തിലല്ലാത്ത, അതായത് ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലല്ലാത്ത ഏത് വിദ്യാഭ്യാസവും പ്രവൃത്തികളും ഭൗതികമായി പരിഗണിക്കപ്പെടും. ഭൗതിക തലത്തിലുള്ള ഒന്നിനും നിരപേക്ഷ സത്യമാകാനാവില്ലെന്ന് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു. എന്തുകൊണ്ടെന്നാൽ നിരപേക്ഷ സത്യം ആധ്യാത്മിക തലത്തിലാണ്. ഇതും ഭഗവത്ഗീത 2:45 ശ്രീകൃഷ്ണ ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നു, ത്രൈഗുണ്യ വിഷയാ വേദാ നിസ്ത്രൈഗുണ്യോ ഭവാർജുന. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ഭൗതിക വിധാനത്തിൽ പ്രവർത്തിക്കുന്നതിന് ഒരുവന്റെ കർമ്മങ്ങൾക്ക് വേദങ്ങളുടെ അനുമതി ഉണ്ടെങ്കിൽ പോലും അത് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമല്ല. പരമപുരുഷനെ പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്ത് ആധ്യാത്മിക ലോകത്ത് സ്ഥിതി ചെയ്യുക എന്നതാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഇതാണ് മനുഷ്യന്റെ ദൗത്യം. ചുരുക്കത്തിൽ ആചാരാനുഷ്ഠാനങ്ങളെയും അനുശാസനങ്ങളെയും വില കുറിച്ച് കാണേണ്ടതില്ല. അവ ആധ്യാത്മിക തലത്തിലുള്ള ഉയർച്ചയ്ക്കായി ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ്. പക്ഷേ ആധ്യാത്മിക തലത്തിലേക്ക് വരാത്ത പക്ഷം ആചാരാനുഷ്ഠാനങ്ങൾ കേവലം സമയം പാഴാക്കലാകും. ഇത് ശ്രീമദ് ഭാഗവതം 1:2-8 സ്ഥിരീകരിച്ചിട്ടുണ്ട്. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസു യഃ നോത്പാദയോത്യതിരതിം ശ്രമ ഏവ ഹി കേവലം. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നത് മൂലം ഭഗവാൻ വിശ്വക്സേനന്റെ സന്ദേശങ്ങളോട് ആകർഷണം ജനിക്കാത്ത പക്ഷം അവ കേവലം പാഴ്വേല മാത്രമാകും. മതപരമായ വിവിധ കർമ്മങ്ങൾ വളരെ കർശനമായി നിർവഹിക്കുകയും ആത്യന്തികമായി ഭഗവാനെ ആത്മസമർപ്പണം ചെയ്യുന്ന തലത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്താൽ മോക്ഷപ്രാപ്തിക്കോ അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നതിനോ ഉള്ള അയാളുടെ സമ്പ്രദായങ്ങൾ കേവലം സമയവും ഊർജവും പാഴാക്കലാകും. ശ്രീല പ്രഭുപാദ് കി ജയ്. 27ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം തേ ദതമലം ദുരവാപ മഹാ നാരായണോ നരസഖ കില നാരദായ ഏകാന്തിനാം ഭഗവതസ്തകിഞ്ചനാനാം പാദാരവിന്ദരജസാ പ്ലുതദേഹിനാം സ്യാത്. ജ്ഞാനം തദേതമമലം ദുരവാപമഹ നാരായണോ നരസഖ കില നാരദായ ഏകാന്തിനാം ഭഗവതസ്തകിഞ്ചനാനാം പാദാരവിന്ദരജസാ പ്ലുതദേഹിനാം സ്യാത്. എല്ലാ ജീവസത്തകളുടെയും അഭ്യുതകാംക്ഷിയും സുഹൃത്തുമായ ഭഗവാൻ നാരായണൻ
ഈ അതീന്ദ്രിയ ജ്ഞാനം മുമ്പേ മഹാമുനി നാരദന് വിശദീകരിച്ചു കൊടുത്തിരുന്നു. അത്തരം ജ്ഞാനം നാരദനെ പോലെ ഒരു വിശുദ്ധ വ്യക്തിയുടെ കാരുണ്യമില്ലാതെ മനസ്സിലാക്കുക അത്യന്തം ദുഷ്കരമാണ്. പക്ഷെ നാരദന്റെ ശിഷ്യ പരമ്പരയിൽ ശരണം തേടിയ എല്ലാവർക്കും ഈ രഹസ്യജ്ഞാനം മനസ്സിലാക്കാൻ കഴിയും. പ്രഹ്ലാദ് മഹാരാജാവ് ഇത്രയൊക്കെ ഉപദേശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ സേവനങ്ങളെ കുറിച്ചും ഒക്കെ, അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു, നമ്മുടെ ആധ്യാത്മിക ഉയർച്ചയ്ക്ക് തടസ്സമാകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് ലഭിച്ചിട്ടുള്ളതെന്ന് അവർക്കൊരു ഡൗട്ട് ഉണ്ടാവാം അല്ലെ. ചെറിയ കുട്ടി എന്തൊക്കെയോ അവന് മനസ്സിൽ തോന്നുന്നത്. നേരത്തെ ഹിരണ്യകശിപു അതാണ് പറഞ്ഞത്, കുട്ടിയല്ലേ അവൻ എന്തൊക്കെയോ പറയുന്നതാണ്, അവനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് ഹിരണ്യകശിപു പറഞ്ഞത് അല്ലെ. ഇവിടെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്നത് ഈ അതീന്ദ്രിയ ജ്ഞാനം നാരദമുനിയിൽ നിന്നാണ് എനിക്ക് നാരദമുനിക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ആ നാരദമുനി നിന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത. ഈ രഹസ്യജ്ഞാനം മനസ്സിലാക്കുക അത്യന്തം ദുഷ്കരമാണെന്നും എങ്കിലും ഒരു പരിശുദ്ധ ഭക്തനെ ശരണം പ്രാപിച്ചാൽ അത് അനായാസം മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ രഹസ്യജ്ഞാനം ഭഗവത്ഗീതയുടെ അന്ത്യത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. ഈ ജ്ഞാനം അത്യന്തം വിശ്വസ്തമായ രഹസ്യമാണ്. നാരദനിൽ നിന്നുള്ള ശിഷ്യ പരമ്പരയിൽപ്പെട്ടവർ യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചാൽ ഇത് ഗ്രഹിക്കാൻ കഴിയും. ഈ ജ്ഞാനം നാരദനെ പോലുള്ള വിശുദ്ധ വ്യക്തികൾക്ക് മാത്രമേ ഗ്രഹിക്കുവാൻ കഴിയുള്ളൂവെങ്കിലും തന്റെ സതീർത്ഥ്യരായ അസുരപുത്രന്മാർ നിരാശപ്പെടേണ്ടതില്ലെന്നും ഭൗതികരായ ഗുരുക്കന്മാരെ അഭയം പ്രാപിക്കുന്നതിന് പകരം നാരദനെ ശരണം പ്രാപിക്കുന്ന പക്ഷം അവർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നും അവരെ ബോധ്യപ്പെടുത്തുവാൻ പ്രഹ്ലാദൻ ആഗ്രഹിച്ചു. ഒരുവൻ അറിവ് നേടുന്നത് തന്റെ മാതാപിതാക്കളുടെ ഔന്നത്യത്തെ ആശ്രയിച്ചല്ല, ദിവസത്തെ സ്വരൂപാവസ്ഥയിൽ തികച്ചും പരിശുദ്ധനാണ്. അതുകൊണ്ട് ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ ആധ്യാത്മിക തലത്തിലെത്തുന്ന ഏതൊരുവനും ഈ രഹസ്യജ്ഞാനം ഗ്രഹിക്കുവാനും കഴിയും. 28ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതമേതന്മയാ പൂർവം ജ്ഞാനം വിജ്ഞാന സംയുതം ധർമ്മം ഭാഗവതം ശുദ്ധം നാരദാത് ദേവദർശനാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോൾ ഇതെന്താണ് നോക്കാം. ശ്ലോകത്തിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രഹ്ലാദ് മഹാരാജാവ് തുടർന്നു, എനിക്ക് ഈ ജ്ഞാനം ലഭിച്ചത് സർവദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന നാരദ മുനിയിൽ നിന്നാണ്. ഭാഗവത ധർമ്മം എന്ന് വിളിക്കപ്പെടുന്ന ഈ ജ്ഞാനം സമ്പൂർണമായും ശാസ്ത്രീയമാണ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായ ഇത് യുക്തിയുടെയും തത്വശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണ് എന്നാണ് പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത്. എനിക്ക് ജ്ഞാനമൊക്കെ ലഭിച്ചിട്ടുള്ളത് നാരദ മുനിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. 29 ഇനി ഈ രണ്ട് ശ്ലോകങ്ങളേ ഉള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ദൈത്യപുത്ര ഊജഹു പ്രഹ്ലാദാത്വം വയം ചാവി നർത്തേന്യം വിദ്മഹേ ഗുരും ഏതാഭ്യാം ഗുരുപുത്രാഭ്യാം ബാലനാമപി ഈശ്വരൗ ബാലസ്യാന്തപുരസ്തസ്യ മഹത്സംഗോ ദുരന്നയഃ ചിന്തിന സംശയം സൗമ്യ സ്വച്ഛേദ്വിശ്വംബകാരണം തിസ്രംബകാരണം.
ശ്രീദൈത്യപുത്രൗ ഊജുഹു പ്രഹ്ലാദത്വം വയം ചാപി നർത്തേന്യം വിദ്മഹേ ഗുരും ഏതാഭ്യാം ഗുരുപുത്രാഭ്യാം ബാലനാമപി ഈശ്വരൗ ബാലസ്യാന്തപുരസ്തസ്യ മഹത്സംഗോ ദുരന്യഃ ചിന്തിന സംശയം സൗമ്യ സുച്ഛേദ്വിശ്രംഭകാരണം. കീർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. അസുരപുത്രന്മാർ മറുപടി പറഞ്ഞു, നിനക്കോ ഞങ്ങൾക്കോ ശുക്രാചാര്യന്റെ പുത്രന്മാരായ ഷണ്ഡനെയും അമർക്കനെയും അല്ലാതെ മറ്റൊരു ഗുരുവിനെയും അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിനെയും അറിയില്ല. ഉപരിയായി നമ്മൾ കുട്ടികളും അവർ നമ്മുടെ നിയന്താക്കളുമാണ്. നീ പ്രത്യേകിച്ചും ഈ കൊട്ടാരത്തിൽ കഴിയുന്നതിനാൽ ഒരു മഹത് വ്യക്തിയോട് സമ്പർക്കം പുലർത്തുക തികച്ചും ദുഷ്കരമാണ്. പ്രിയമിത്രമേ, നിനക്ക് നാരദമുനിയെ ശ്രവിക്കുവാൻ സാധിച്ചത് എങ്ങനെയെന്ന് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചു തരുമോ? ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ള സംശയം ദയവായി ദൂരീകരിച്ചാലും. ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധത്തിലെ പ്രഹ്ലാദന്റെ അസുര സഹപാഠികളെ ഉപദേശിക്കുന്ന എന്ന 6ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. പ്രഭുപാദ് ജയ്. അപ്പൊ അടുത്ത അധ്യായത്തിൽ ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് കയാദവിന്റെ ഗർഭപാത്രത്തിൽ നിന്നും ഈ കാര്യങ്ങളൊക്കെ കേട്ടതിനെ കുറിച്ചിട്ടൊക്കെ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമധുരേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുമഹാരാജ് കി ജയ. ഗുരു ബ്രഹ്മാനന്ദേ ഹരേ കൃഷ്ണ. ഈ അസുരപുത്രന്മാർക്കൊക്കെ അല്ലെ ഷണ്ഡനും അമർക്കനും കുറെ ക്ലാസ് ഒക്കെ എടുത്തു പ്രഹ്ലാദ് മഹാരാജ് നടക്കും അല്ലെ. ധർമ്മ അർത്ഥ കാമ, കാമത്തെ കുറിച്ച്, ധർമാർത്ഥ കാമം, ഇത് മൂന്നിനെ കുറിച്ച്. അപ്പൊ അതിനുശേഷം അവരില്ലാത്തപ്പോഴാണ്, ചണ്ടാമർത്തി ഇല്ലാത്തപ്പോഴാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ശ്രവണം കീർത്തനം വിഷ്ണു എന്ന് പറയുന്ന അവരുടെ ഭക്തിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ഭഗവാനെ ശരണം പ്രാപിക്കുവാനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനും ഒക്കെ പറഞ്ഞു കൊടുക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും ഭഗവാന്റെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ കൊണ്ട് നാമം ചോദിക്കുക, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. അങ്ങനെയുള്ളവർ ഭഗവാന് പ്രിയപ്പെട്ടവരാണ് എന്നുള്ള കാര്യം ഭഗവാന്റെ സന്ദേശം. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ആര് പറയുന്നതാണ് ശരിയെന്ന് ഇപ്പോഴും ഒരു സംശയം ഉണ്ടായിരുന്നു അല്ലെ. നേരത്തെ ഗുരുക്കന്മാര് വന്നിട്ട് പറഞ്ഞു, നിങ്ങള് ധർമാർത്ഥ കാമം, നിങ്ങള് ഞാൻ പറയുന്നത് ഹിരണ്യകശിപു പറയുന്നതൊക്കെ അനുസരിക്കുക. ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? കുറെ സമ്പത്തുണ്ടാക്കുക, അധികാരം നേടുക അല്ലെ, മറ്റു രാജ്യങ്ങളൊക്കെ പിടിക്കുക, ഇതാണ് ജീവിതത്തിന്റെ ഉദ്ദേശം എന്നാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ള വിദ്യകൾ രാഷ്ട്രതന്ത്രജ്ഞനും നയതന്ത്രജ്ഞനും മറ്റൊരു സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ടുള്ള വഴികള്, നല്ല രീതിയിൽ നികുതി പിരിക്കാനും നികുതി അങ്ങനെ തരാത്തവരെയൊക്കെ ശിക്ഷിക്കുവാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തത് അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് അവിടെ ഉണ്ടായിരുന്ന പ്രഹ്ലാദ് മഹാരാജാവ് ഇതൊന്നും കേട്ടില്ല. എന്നാൽ അസുരന്മാരുടെ കുട്ടികൾ ഇതൊക്കെ നേരത്തെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ള കാര്യം ധർമ്മം, അർത്ഥം, കാമം ഇതിനെ കുറിച്ചിട്ടാണ്. ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന്. അപ്പൊ അതുപോലെ തന്നെ മോക്ഷം ഇവിടെ എടുത്തു പറയും മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ 3 കാര്യങ്ങൾക്കാണ് ഒന്നും
വ്യാസദേവൻ 4 വേദങ്ങളും രചിച്ചിട്ടുണ്ടായെന്ന് പറയുന്നത് സകല വിധത്തിലുള്ള ആൾക്കാരുടെയും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചിട്ടായിരുന്നു. എല്ലാവരെയും, എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ആകർഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ പടിപടിയായിട്ട് അവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതായിരുന്നു. എന്നാൽ അത് പരിപൂർണ പ്രയോജനം ലഭിച്ചില്ല. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, അങ്ങനെ പടിപടിയായിട്ട് ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചായിരുന്നു. എന്നാൽ അവരെല്ലാം കർമ്മകാണ്ഡികളായിട്ട് തന്നെ കഴിയുകയുണ്ടായി. ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം കൊണ്ടിരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നാരദ മുനി പറഞ്ഞത്, നേരത്തെ പറഞ്ഞതൊന്നും ഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് എന്താ പറയാ, വളച്ചുകെട്ടുകളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ കുറിച്ചിട്ടും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളൊക്കെ വിവരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിൽ ആൾക്കാർ സ്വീകരിക്കുകയും അവർക്കൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം രചിക്കുകയുണ്ടായത്, അല്ലെ? അപ്പോ അതുപോലെ ഇവിടെ ഷണ്ടാമർക്ക് വന്നിട്ട് ധർമാർത്ഥ കാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. നേരത്തെ പറഞ്ഞു അല്ലെ, ഒരാളുടെ പരമമായിട്ടുള്ള ധർമ്മം, ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സംതൃപ്തനാക്കാനാണ്, ഭഗവാന്റെ സേവനാണ്. ഷണ്ടാമർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഹിരണ്യകശിപു പറയുന്നതാണ് ഇവിടുത്തെ ധർമ്മം, അല്ലെ? ഹിരണ്യകശിപുവിനെയാണ് സംതൃപ്തനാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കുറെ സമ്പത്ത് നേടുക, അധികാരം നേടുക, സുഖിച്ച് ജീവിക്കുക, ഇതൊക്കെയാണ്. എന്നാൽ ഇത് പ്രഹ്ലാദ് മഹാരാജാവ് അതല്ല, ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങളാണ് ഇവിടെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത്. ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. എല്ലാറ്റിന്റെയും മൂലസ്രോതസ്സും എല്ലാ കാരണങ്ങളുടെയും കാരണം ഭഗവാനെ സന്തുഷ്ടനാക്കുന്നവരാ ഭക്തർക്ക് അലഭ്യമായി യാതൊന്നുമില്ല. അപരിമിതമായ ആധ്യാത്മിക ഗുണങ്ങൾ സംഭരണിയാണ് ഭഗവാൻ. ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരാൾക്ക് ലഭിക്കാത്തതായിട്ട് യാതൊന്നും തന്നെ ഇല്ല എന്നാണ്. അതിനാൽ ത്രിഗുണാതീതരായ ഭക്തന്മാർക്ക് ഭൗതികതയിൽ സ്വയമേവ ലഭ്യമായ ധർമ്മമർത്ഥം കാമം മോക്ഷം എന്നിവ കൊണ്ട് എന്ത് പ്രയോജനമാണ്? ഭക്തന്മാരായ ഞങ്ങൾ എപ്പോഴും ഭഗവത് പാദാംബുജങ്ങൾ പ്രകീർത്തിക്കുന്നു. അതുകൊണ്ട് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ഒന്നും തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുകയില്ല. അതാണ് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം തന്നെ നൽകുന്നതാണ്. ഭഗവാനെ സമീപിച്ചിരിക്കുന്ന ഒരാൾക്ക് അലഭ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ്. ഭക്തന്മാരൊന്നും തന്നെ ചോദിക്കുന്നില്ല. ഭഗവാന്റെ ആ പാദാംബുജങ്ങളെ കുറിച്ചിട്ട് എപ്പോഴും പ്രകീർത്തിക്കുന്നു, എപ്പോഴും കീർത്തനങ്ങൾ ചെയ്യുന്നു, ഭഗവാനെ സ്തുതിക്കുന്നു. മുതൽ പറയുന്നു, വില്ലുമംഗല ഠാക്കൂർ പറയുന്നു, മുക്തി സ്വയം മുകുളിതാഞ്ജലി സേവതേ ധർമാർത്ഥ കാമഗതയ സമയപ്രതീക്ഷ എന്ന്. മുക്തിദേവി ഒരു ഭക്തന്റെ വാതിൽക്കൽ സേവനത്തിനായിട്ട് കാത്തി നിൽക്കുന്നുവെന്ന്. എന്നാൽ ഭക്തൻ അതിന് ആവശ്യപ്പെടുന്നില്ല. എനിപ്പോഴും മുക്തി നൽകാമെന്ന് പറഞ്ഞ മുക്തിദേവി തയ്യാറാണ്. എന്നാൽ ഭക്തൻ അതിന് ശ്രദ്ധയില്ല, അത് ആവശ്യമില്ല. ധർമാർത്ഥ കാമമോക്ഷം എന്നിവ ഒരു ഭക്തനെ സേവിക്കുവാൻ ലഭിക്കുന്ന അവസരത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. ഒരു ഭക്തൻ നേരത്തെ തന്നെ അതീന്ദ്രിയാവസ്ഥയിലായാൽ മോക്ഷപ്രാപ്തിക്ക് കൂടുതൽ യോഗ്യതകളൊന്നും ആവശ്യമില്ല. ഒരു ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഇതൊക്കെ ധർമാർത്ഥ കാമമോക്ഷങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്നാൽ ഇതിനൊന്നും തന്നെ അവന് താല്പര്യമില്ല എന്നാണ്. പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞു, അഗുണേന ച കാംക്ഷിതേന പ്രേമഭരിതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തന്
ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നും തന്നെ ആവശ്യമില്ല. അതിനാൽ അതീന്ദ്രിയ സാഹിത്യമായ ശ്രീമദ് ഭാഗവത്തിന്റെ പ്രാരംഭത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ധർമ്മപ്രോചിത കൈതവോത്ര ധർമ്മം. കൈതവോത്ര ധർമ്മം, അർത്ഥം, കാമമോക്ഷം എന്നിവകളെല്ലാം കൈതവങ്ങൾ അഥവാ മിഥ്യയും അനാവശ്യങ്ങളാണ്. നിർമത്സരാണാം, എന്റേത് നിങ്ങളുടേത് എന്നിങ്ങനെയുള്ള വിഭാഗീയ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മോചിതരായി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തരാണ് ഭാഗവത ധർമാൻ ഭാഗവതനായി സ്വീകരിക്കുവാൻ വാസ്തവത്തിൽ യോഗ്യരായുള്ളവർ. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം ആർക്കുള്ളതാണെന്ന് പറയുന്നത്. ഈ കൈതവ ധർമ്മങ്ങളൊക്കെ, മിഥ്യയായ ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. നിർമത്സരാണാം, യാതൊരു മത്സരവുമില്ലാത്ത, അസൂയയുമില്ലാത്ത അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിർമത്സരാണാം, യാതൊരു മത്സരങ്ങളും ഇല്ലാത്ത. അല്ലെ? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുമ്പോഴും ഭഗവാൻ അർജുനൻ നീ അസൂയയില്ലാത്തവനാണ്, അനസൂയ, അതുകൊണ്ട് ഞാൻ നിനക്ക് ഈ ജ്ഞാനം പകർന്നായിരുന്നു. അതുപോലെ തന്നെ ഭാഗവതം പറയുന്നു നിർമത്സരാണാം, മത്സരമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ കൈതവ ധർമ്മങ്ങളൊക്കെ മിഥ്യയും അനാവശ്യങ്ങളാണ്. അതിനോട് താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ എന്ന് ഭാഗവതം. നിർമത്സരർ അഥവാ മറ്റുള്ളവരോട് അസൂയില്ലാത്തവർ കൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ പോലും ഭക്തന്മാരാകാൻ ആഗ്രഹിക്കുന്നത്. ഇത് സംബന്ധിച്ച് ചില മധ്വാചാര്യർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: കാംക്ഷതേ മോക്ഷം അഭിസുഖം നകാംക്ഷതേ യഥാ നകാംക്ഷതോ യഥാ. ഭക്തന്മാർ മോക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം ഉൾപ്പെടെ യാതൊരു ഭൗതിക സന്തോഷവും കാക്ഷിക്കുന്നില്ല. ഇതിനെ അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാതി അനാവൃതം. നേരത്തെ നമ്മൾ വൃത്രാസുരന്റെ പ്രാർത്ഥനകളൊക്കെ കേട്ടില്ലേ? അതിന് വൃത്രാസുരൻ പറഞ്ഞിട്ടുണ്ട് യാതൊരു ഭൗതികമായിട്ടുള്ള യാതൊന്നും ആവശ്യം കാംക്ഷ. ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല എന്നത്. ഏത് ലോകത്തിന്റെയും അധികനാവുണ്ടായിരുന്നു അഷ്ടസിദ്ധികളും ആവശ്യമില്ല. ഹിരണ്യകശിപുവിടെ കിടന്റെ തപസ് ചെയ്തിട്ട് അഷ്ടസിദ്ധികളും മറ്റുള്ള എല്ലാ ലോകത്തിന്റെയും അധിപനാകാനും ഒക്കെയാണ് ആഗ്രഹിച്ചത്. അതാണ് ഒരു ഭക്തനും ഒരു അസുഖം. ഭക്തന്മാരെ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അസുഖന്മാരെ ഭൗതികമായിട്ടുള്ള എല്ലാ ശക്തിയും കഴിവും എല്ലാം നേടിയെടുക്കുവാനായിട്ട് തുടങ്ങി തപസ്സുകൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ ഭക്തന്മാർ വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ ഭഗവാനെ നേടുന്നു. കർമ്മികൾ ഭൗതിക സുഖവും ജ്ഞാനികൾ മോശവും കാക്ഷിക്കും. പക്ഷെ ഭക്തനൊന്നും കാക്ഷിക്കുന്നില്ല. അദ്ദേഹം ഭഗവത് പാദങ്ങളിൽ പ്രേമഭരിതമായ സേവനമർപ്പിക്കുന്നതിലും തന്റെ ജീവനായ ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിലും സംതൃപ്തി നേടുന്നു. കാരണം ഒരു ഭക്തനെ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നതിൽ, അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത്തിന് സേവനങ്ങൾ ചെയ്യും, തന്റെ ജീവനായ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നു. നേരത്തെ സനാതന ഗോസ്വാമിയുടെ ആ ഭാഗവതത്തിന്റെ മഹാത്മ്യത്തിൽ പറയുന്നു ഭക്തന്മാരുടെ പ്രാണനാണെന്ന ശ്രീമദ് ഭാഗവതം. അപ്പൊ അങ്ങനെ ഭഗവാനും ശ്രീമദ് ഭാഗവത്തിനും സേവനങ്ങൾ ചെയ്യുന്നതിലെ സംതൃപ്തി നേടുന്നു. ഭഗവാന്റെ മഹിമകൾ കീർത്തിക്കുന്നതിൽ ശ്രീമദ് ഭാഗവതം മുഴുവനും ഭഗവാന്റെ ഭക്തന്മാരുടെയും ലീലകളെ കുറിച്ച് പറയുന്നതാണ്. 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധർമ്മമർത്ഥം കാമം ഇവ മൂന്നിനെയും വേദങ്ങൾ ത്രൈവർഗ്യം അഥവാ 3 മോശമാർഗങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ 3 വിഭാഗങ്ങൾ വിദ്യയും ആത്മസാക്ഷാത്കാരം, വൈദിക ശാസ്ത്രം അനുസരിച്ച് ആചാരാനുഷ്ഠാനങ്ങൾ, യുക്തി, നീതിശാസ്ത്രം, വിവിധ ജീവസന്ധാരണ മാർഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം വേദപഠനത്തിന്റെ ബാഹ്യ വിഷയങ്ങളാകയാൽ ഞാൻ ഇവയെ ഭൗതികങ്ങളായി പരിഗണിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ പാതകമങ്ങളിൽ ആത്മസർപ്പണം ചെയ്യുന്നതിന് ഞാൻ അതീന്ദ്രിയമാണ്. ആത്മരാജാവ് പറയുന്നു ഈ ധർമാർത്ഥ കാമം
ഇതൊക്കെ ഭൗതിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ഭൗതികമായിട്ട് കണക്കാക്കുന്നു. ഇതെല്ലാം വേദപഠനത്തിന്റെ ബാഹ്യ വിഷയങ്ങളാണ്. എന്നാൽ ഭഗവാന്റെ സേവനങ്ങള്, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനെ ഞാൻ അതീന്ദ്രിയമായിട്ട് കണക്കാക്കുന്നു. ഭഗവാന്റെ പാദകമലങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുന്നതിനെ അതീന്ദ്രിയമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നതാണ്. ഭൗതിക വിധാനത്തിൽ പ്രവർത്തിക്കുന്നതിന് ഒരുവന്റെ കർമ്മങ്ങൾക്ക് വേദങ്ങളുടെ അനുമതി ഉണ്ടെങ്കിൽ പോലും അത് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമല്ല. പരമപുരുഷന് പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്ത് ആധ്യാത്മിക ലോകത്ത് സ്ഥിതി ചെയ്യുക എന്നതാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഇതാണ് മനുഷ്യന്റെ ദൗത്യം. ചുരുക്കത്തിൽ ആചാരാനുഷ്ഠാനങ്ങളെയും അനുശാസനങ്ങളെയും വില കുറച്ച് കാണേണ്ടതില്ല. അവ ആധ്യാത്മിക തലത്തിലേക്കുള്ള ഉയർച്ചയ്ക്കായി ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ്. പക്ഷേ ആധ്യാത്മിക തലത്തിലേക്ക് വരാത്ത പക്ഷം ആചാരാനുഷ്ഠാനങ്ങൾ കേവലം സമയം പാഴാക്കലും ആകും. ഇതൊക്കെ പടിപടിയായിട്ട് ഉയർന്നു തരാൻ, ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതൊന്നും ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കർമ്മകാന്ഡം, അതിന് ഉപരിയായിട്ട് കർമ്മം ചെയ്യുക, പിന്നീട് അതിന് ജ്ഞാനകാന്ഡം, ജ്ഞാനം നേടുക, പിന്നീട് ഉപാസനകാന്ഡം, പിന്നീട് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനം. അപ്പൊ ഇതിലൊന്നും ഇങ്ങനെ പടിപടിയായി ഉയർന്നു വരുന്നില്ലെങ്കിൽ എന്താണ്, ഇതിനെ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. ഇത് വെറും സമയം പാഴാക്കലായി പോകും. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ശ്രമ ഏവ ഹി കേവലം എന്ന് പറയും. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നത് മൂലം ഭഗവാൻ വിശ്വക്സേനന്റെ സന്ദേശങ്ങളോട് ആകർഷണം ജനിക്കാത്ത പക്ഷം അവ കേവലം പാഴ്വേല മാത്രമാകും, വെറുതെ സമയം പാഴാക്കുന്നത് മാത്രമാണ്. മതപരമായ വിവിധ കർമ്മങ്ങൾ വളരെ കർശനമായി നിർവഹിക്കുകയും ആത്യന്തികമായി ഭഗവാനെ ആത്മസമർപ്പണം ചെയ്യുന്ന തലത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്താൽ മോക്ഷപ്രാപ്തിക്കോ അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നതിനോ ഉള്ള അയാളുടെ സമ്പ്രദായങ്ങൾ കേവലം സമയം ഊർജവും പാഴാക്കലാവുന്നു. 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, എല്ലാ ജീവസത്തുകളുടെയും അഭ്യുതകാംക്ഷിയും സുഹൃത്തുമായ നാരായണൻ ഈ അതീന്ദ്രജ്ഞാനം മുമ്പേ മഹാമുനി നാരദന് വിശദീകരിച്ചു കൊടുത്തിരുന്നു. അത്തരം ജ്ഞാനം നാരദനെ പോലുള്ള വിശുദ്ധ വ്യക്തിയുടെ കാരുണ്യമില്ലാതെ മനസ്സിലാക്കുക അത്യന്തം ദുഷ്കരമാണ്. പക്ഷെ നാരദന്റെ ശിഷ്യ പരമ്പരയിൽ ശരണം തേടിയ എല്ലാവർക്കും ഈ രഹസ്യ ജ്ഞാനം മനസ്സിലാക്കാൻ കഴിയും. അതാണ് കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് എവിടുന്നാണ് ഇവന് കിട്ടിയിട്ടുള്ളത് അല്ലെ? ചില കുട്ടികൾക്ക് എന്തൊക്കെയോ പറയും അല്ലെ, അവര് പറയുന്നതിന് ചിലപ്പോൾ അടിസ്ഥാനമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഹിരണ്യകശിപു നേരത്തെ പറഞ്ഞത്, ഇവൻ കുട്ടിയല്ലേ, ഇവൻ എന്തൊക്കെയോ പറയുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പോ മറ്റാരോ പറഞ്ഞു കൊടുത്തത് അതുപോലെ പറയുന്നതാണ്. ഇവിടെ നാരദമുനിയിൽ നിന്നാണ് എനിക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ചിട്ടുള്ളതെന്ന് അവരെ പറഞ്ഞു ബോധ്യപ്പെടുന്നു. നാരദമുനിക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, ശാസ്ത്രങ്ങളിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നാരദമുനി വിശദീകരിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. നാരദമുനിയെ പോലുള്ള ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ. ആ പരമ്പരയിൽ വരുന്ന ഭഗവാന്റെ ശുദ്ധഭക്തനാണ് ശ്രീലപ്രഭുപാദ് അല്ലെ. ശ്രീലപ്രഭുപാദരിലൂടെയാണ് നമുക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ രഹസ്യജ്ഞാനം മനസ്സിലാക്കുക അത്യന്തം ദുഷ്കരമാണെന്നുമെങ്കിലും ഒരു പരിശുദ്ധ ഭക്തനെ ശരണം പ്രാപിച്ചാൽ ഇത് അനായാസം മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ രഹസ്യജ്ഞാനം ഭഗവത്ഗീത അന്ത്യത്തിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. ഈ ജ്ഞാനം അത്യന്തം വിശ്വസ്തമായ രഹസ്യമാണ്. നാരദനിൽ നിന്നുള്ള ഈ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചാൽ ഇത് ഗ്രഹിക്കാൻ കഴിയും. ഈ ജ്ഞാനം നാരദനെ പോലുള്ള വിശുദ്ധ വ്യക്തികൾക്ക് മാത്രമേ ഗ്രഹിക്കാൻ കഴിയുള്ളൂവെങ്കിലും തന്റെ സതീർത്ഥരായ അസുരപുത്രന്മാർ നിരാശപ്പെടേണ്ടതില്ലെന്നും ഭൗതികമായ ഗുരുക്കന്മാരെ അഭയം പ്രാപിക്കുന്നതിന് പകരം നാരദനെ ശരണം പ്രാപിക്കുന്ന വർഷം അവർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നും അവരെ ബോധ്യപ്പെടുത്തുവാൻ പ്രഹ്ലാദൻ ആഗ്രഹിച്ചു. അവരെന്ത് ഈ ശണ്ട അവർക്ക് പറയുന്നതൊന്നും അല്ല യഥാർത്ഥ ജ്ഞാനം. നിങ്ങൾ ജീവിതത്തിന്റെ മനസ്സിലാക്കേണ്ടതും ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യവും
ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടതാണ്, ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടേണ്ടതാണ്. ഇത് നാരദമുനി എനിക്ക് പറയുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ കാരുണ്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാരദമുനിയെ സമീപിക്കണം. നാരദമുനിക്ക് നിങ്ങളെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കും. അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവിന് ഭഗവാനെ ലഭിച്ചിട്ടുള്ളത് നാരദമുനിയുടെ, ധ്രുവ മഹാരാജാവിന്, ഇങ്ങനെ ധാരാളം ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ളത് നാരദമുനിയിലൂടെയാണ്. ഒരുവൻ അറിവ് നേടുന്നത് തന്റെ മാതാപിതാക്കളുടെ അനുഭവത്തെ ആശ്രയിച്ചുള്ള ജീവസത്വ സ്വരൂപാവസ്ഥയിൽ തികച്ചും പരിശുദ്ധനാണ്. അതുകൊണ്ട് ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ ആധ്യാത്മിക തലത്തിലെത്തുന്ന ഏതൊരുവനും ഈ രഹസ്യ ജ്ഞാനം ഗ്രഹിക്കുവാൻ കഴിയും. ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്, വിശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് ഈ രഹസ്യ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് പ്രഹ്ലാദ് മഹാരാജാവിടെ പറഞ്ഞു. മുസ്ലിംമാരുടെ നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങളും നാരദമുനിയെ പോലുള്ള ഒരു ഗുരുവിനെ സ്വീകരിക്കുക. നാരദമുനിയെ പോലുള്ള ശുദ്ധ ഭക്തന്മാരെ ഗുരുവായി സ്വീകരിക്കാനും നിങ്ങൾക്കും ഈ അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രഹ്ലാദ് മഹാരാജ് തുറന്നു, എനിക്ക് ഈ ജ്ഞാനം ലഭിച്ചത് സർവ്വതാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരുന്ന നാരദമുനിയിൽ നിന്നാണ്. ഭാഗവത ധർമ്മം എന്ന് വിളിക്കുന്നത് ഈ ജ്ഞാനം സമ്പൂർണമായും ശാസ്ത്രീയമാണ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളുടെ മുക്തരായത് യുക്തിയുടെയും തത്വശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. ഇത് പറഞ്ഞു തന്നിട്ടുള്ളത് എനിക്ക് അതീന്ദ്രജ്ഞാനം നാരദമുനിയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. ഇത് ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലുള്ളതാണ്. അല്ലാതെ മറ്റുള്ള എന്താ പറയാ, ഓരോരോ ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. എന്നാൽ അതിന് ഒരു അടിസ്ഥാനവും ഉണ്ടാവില്ല, അല്ലെ? നമ്മൾ എന്നാൽ ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ എന്താണ്? ഗുരു, സാധു, ശാസ്ത്രം ഇത് പറയുന്നുണ്ടോ? ഇതില് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ടോ? അത് തന്നെയാണ് ഗുരു പറയുന്നത് എങ്കിൽ അത് സത്യമാണ്, അത് കറക്റ്റ് ആണ്. അല്ലാതെ ഓരോരോ ആൾക്കാരും എന്തൊക്കെയോ മൈക്കെടുത്തിട്ട് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. ഇനി യാതൊരു അടിസ്ഥാനവും ഉണ്ടാവില്ല. ഓരോരോ ആൾക്കാർ പറഞ്ഞു ഇപ്പം ദ്വാപര യുഗമാണ്, ഭഗവാൻ എന്ന് പറയുന്നത് ശിവനാണ്. അങ്ങനെ ഓരോരോ ആൾക്കാരെയും കാണാം. അപ്പൊ അവർക്കെല്ലാം ശാസ്ത്രത്തിന്റെ പിൻബലമോ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ ഉപദേശമോ ആചാര്യന്മാരുടെ ഉപദേശമോ ഒന്നും ഇല്ല, ആ പരമ്പരയിൽ നിന്നും ലഭിച്ചിട്ടുള്ളതല്ല. എന്നാൽ ഇവിടെ നാരദമുനി പറയുന്നത് എനിക്കിത് ആ പരമ്പര വഴി ഭഗവാന്റെ ഇവിടെ ലഭിച്ചിട്ടുള്ളതാണ്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നീട് ഈ അസുരപുത്രന്മാരൊക്കെ ചോദിക്കുന്നതാണ്, കുട്ടികളൊക്കെ പറയുന്നതാണ്. അസുരപുത്രന്മാർ മറുപടി പറഞ്ഞു, നിനക്കോ ഞങ്ങൾക്കോ ശുക്രാചാര്യന്റെ പുത്രന്മാരെ ശണ്ഡനെയും അമർക്കനെയും അല്ലാത്ത മറ്റൊരു ഗുരുവിനെയും അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിനെയും അറിയില്ല. ഉപരിയായി നമ്മൾ കുട്ടികളും അവർ നമ്മുടെ നിയന്താക്കളുമാണ്. നീ പ്രത്യേകിച്ചും ഈ കൊട്ടാരത്തിൽ കഴിയുന്നതിനാൽ ഒരു മഹത് വ്യക്തിയോട് സമ്പർക്കം പുലർത്തുക തികച്ചും ദുഷ്കരമാണ്. പ്രിയമിത്രമേ, നിനക്ക് നാരദമുനിയെ ശ്രവിക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചു തരുമോ? ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ള സംശയം ദയവായി ദൂരീകരിച്ചു. കുട്ടികൾ വിചാരിക്കുന്നു ഇതെന്ത് മാജിക് ആണ്, അല്ലെ? ഞങ്ങളുടെ കൂടെയാണ് പ്രഹ്ലാദൻ കളിച്ചു വളർന്നത് ഇത്രയും കാലമായിട്ട്. അവൻ കൊട്ടാരം വിട്ടിട്ട് വേറെ എവിടെയും പുറത്തു പോയിട്ടില്ല. നാരദമുനിയെ ആണെങ്കിൽ അകത്ത് കയറ്റാൻ ഒരിക്കലും പെർമിഷനും ഇല്ല. നേരത്തെ ചണ്ടാമർക്കനോടൊക്കെ പറഞ്ഞതാണ്, അല്ലെ? വിഷ്ണു ഭക്തന്മാരെ ഒരാളെ പോലും ഇവിടേക്ക് ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്നത്, പ്രത്യേകിച്ചും നാരദമുനിയെ എന്നാണ് പറയുന്നത്. നാരദമുനിയെ പോലുള്ള ആള് വന്നു കഴിഞ്ഞാല് ഈ കുട്ടികളെയൊക്കെ ഭക്തിയുത സേവനം ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് മോശമാക്കി കളയും. അതുകൊണ്ട് പ്രത്യേകിച്ച് എത്ര നിർഭാഗ്യമാണ് നോക്കണം. അപ്പോ നാരദമുനിയെ പ്രത്യേകിച്ചും ഇവിടേക്ക് കടത്തിവിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവ്. ഈ ഉപദേശങ്ങളൊക്കെ ഹിരണ്യകശിപുവിന് പറഞ്ഞു കൊടുക്കാൻ എന്താണ് പഠിച്ചത് എന്ന് പറഞ്ഞപ്പോഴേ, ഉപദേശങ്ങള് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് ഏതോ വിഷ്ണു ഭക്തന്മാര് വേഷം മാറി, വൈഷ്ണവര് വേഷം മാറി വന്നിട്ട് ഇവനെ ഇതൊക്കെ പഠിപ്പിച്ചതാണ്. നാരദമുനിയെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം, അവനെ ഇവിടെ കയറ്റുകയും ചെയ്യരുതെന്ന്. അപ്പൊ കുട്ടികൾക്ക് തീർച്ചയായിട്ടും സംശയം ഉണ്ടാവാം. എന്താണ്? പ്രഹ്ലാദൻ എവിടേക്കും പുറത്തു പോയിട്ടില്ല ഈ കൊട്ടാരം വിട്ടിട്ട്. കൊട്ടാരത്തിനുള്ളിൽ ഇങ്ങനെയുള്ള നാരദമുനിയെ പോലുള്ള ഭക്തന്മാരെയൊന്നും പെർമിഷൻ നൽകി ഉള്ളിലേക്ക് വരാനായിട്ട് അനുമതി നൽകിയിട്ടുമില്ല. പിന്നെ നിനക്ക് എങ്ങനെ ലഭിച്ചു ഈ ജ്ഞാനം? തീർച്ചയായിട്ടും സംശയം ഉണ്ടാക്കുന്ന, അല്ലെ? ഇപ്പൊ കുട്ടികൾ അതാണ് ചോദിക്കുന്നത്. നമുക്ക് ശണ്ഡനെയോ അമർക്കനെയോ അറിയുള്ളൂ. അവരാണ് നമ്മളുടെ ഗുരുക്കന്മാരെ ഇത്രയും കാലം. നീയും അതുപോലെ തന്നെയാണ്, നീയും അതേ ഗുരുകുലത്തിൽ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്, അല്ലെ? എന്നാൽ നിനക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം നാരദമുനിയിലൂടെ ലഭിച്ചു എന്ന് പറഞ്ഞു. അതെങ്ങനെ സാധ്യമായി എന്നാണ് ചോദ്യം.
ഈ പ്രത്യേകിച്ചും ഈ കൊട്ടാരത്തിൽ കഴിയുന്നതിനാൽ ഒരു മഹത് വ്യക്തിയോട് സമ്പർക്കം പുലർത്തി തികച്ചും ദുഷ്കരമാണ്. പ്രിയമിത്തമേ, നിനക്ക് നാരദ മുനിയെ ശ്രവിക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചും ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ള സംശയം ദയവായി ദൂരീകരിച്ചാൽ. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ പ്രഹ്ലാദൻ അസുര സഹപാഠികളെ ഉപദേശിക്കുന്നു എന്ന 6-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഗുരുപ്രേമാനന്ദി. ഓക്കെ, എങ്ങനെയാണ് ലഭിച്ചത് എന്ന്, അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ചതെന്ന് 7-ാമത്തെ അധ്യായത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് വിവരിക്കുന്നുണ്ട്. പ്രഹ്ലാദൻ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് പഠിച്ചതാണ്. ഈ യാദവിന്റെ അമ്മയുടെ ഗർഭത്തിൽ വെച്ചാണ് ഇതൊക്കെ പഠിച്ചതെന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഗുരുപ്രേമാനന്ദി. ഇന്ന് ഏകാദശിയാണ്. ഏകാദശിയുടെ ആ മഹാത്മ്യം കൂടി നോക്കിയിട്ട് നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. പവിത്രോപന ഏകാദശി ആണിന്ന് അതിന്റെ മഹാത്മ്യം. പവിത്രോപന ഏകാദശിയുടെ മഹാത്മ്യം ഭവിഷ്യപുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ വിവരിച്ചിരിക്കുന്നു. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ കൃഷ്ണനോട് ആരാഞ്ഞു, അല്ലയോ മധുസൂദന, മധു എന്ന അസുരന്റെ ഹന്താവായവനെ ശ്രാവണ അഥവാ ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ നാമം എന്താണ്? ഈ ഏകാദശിയുടെ മഹത്വത്തെ പറ്റി ദയവായി വിവരിച്ചാലും. ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി ഓതി, അല്ലയോ രാജാവേ, പവിത്രമായ ഈ ഏകാദശിയുടെ നാമം പവിത്രോപന ഏകാദശി എന്നാകുന്നു. ഇപ്പോൾ ഒരുവന്റെ സർവ്വവിധ പാപപ്രതികരണങ്ങളെയും നശിപ്പിക്കുന്ന ഏകാദശിയുടെ വിശദാംശങ്ങളെ കുറിച്ച് കേൾക്കുക. ഈ ഏകാദശിയുടെ മഹാത്മ്യത്തെ പറ്റി കേൾക്കുന്നതിലൂടെ ഒരുവന് വാജ്പേയി യജ്ഞം അനുഷ്ഠിച്ച ഫലം ലഭിക്കുന്നു. ദ്വാപരയുഗത്തിന്റെ ആരംഭകാലത്തിൽ മഹിഷ്മതിപുരി എന്ന രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു മഹിഷിത്. പുത്രഭാഗ്യമില്ലാത്തതിനാൽ അതീവ ദുഃഖിതനായ രാജാവ് വളരെ അസന്തുഷ്ടനായി തന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റി വന്നു. അനേക വർഷങ്ങളായി പല പരിശ്രമങ്ങൾ നടത്തിയിട്ടും തനിക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന ഒരു തങ്കക്കൂടത്തിന് അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഒരു നാൾ തന്റെ ദയനീയമായ ഈ അവസ്ഥയെ മനസ്സിലാക്കിയ രാജാവ് താൻ സന്താനങ്ങളെ എന്ന പോലെ പരിപാലിച്ചിരുന്ന പ്രജകളെ വിളിച്ചു വരുത്തി രാജ്യസഭയിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു, എന്റെ പ്രിയ പ്രജകളെ, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള പാപപ്രവൃത്തികളും ചെയ്തിട്ടില്ല. അനധികൃതമായ രീതിയിൽ രാജഖജനാവ് നിറച്ചിട്ടില്ല. ബ്രഹ്മസ്വമോ ദേവസ്വമോ ഞാൻ കൊള്ളയടിച്ചിട്ടില്ല. മറിച്ച് ഞാൻ ഈ ലോകം കീഴടക്കിയത് ന്യായധർമ്മം അനുസരിച്ചാണ്. ഞാൻ നിങ്ങളെ ഏവരെയും എന്റെ മക്കളെ പോലെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ ബന്ധുജനങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ പോലും മുഖം നോക്കാതെ തക്ക ശിക്ഷ നൽകുന്ന ആളാണ് ഞാൻ. ശത്രുവായി വരുന്നവൻ പുണ്യാത്മാവും സൗമ്യശീലനുമാണെങ്കിൽ അങ്ങനെയുള്ള ഒരുവൻ എല്ലാവിധത്തിലുള്ള ബഹുമാനവും നൽകുന്നവനാണ് ഞാൻ. രാജാവ് തന്റെ ഉപദേശകരായ ബ്രാഹ്മണരോട് ഇപ്രകാരം ആരാഞ്ഞു, അല്ലയോ ബ്രാഹ്മണരെ, ധാർമ്മികമായ പാതയിൽ ചരിക്കുന്ന ഞാൻ സന്താനരഹിതനാണ്. ഇതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് ദയവായി പുനർചിന്തനം ചെയ്ത് എനിക്ക് തക്കതായ ഉപദേശം വരളിയ. രാജാവിന്റെ ഈ വിലാപം കേട്ട് ബ്രാഹ്മണ ഉപദേഷ്ടാക്കൾ കാര്യത്തെ ഗൗരവകരമായി അവലോകനം ചെയ്തു. അദ്ദേഹത്തിന്റെ മോക്ഷത്തിനായി അവർ തന്നെ വനാന്തരത്തിൽ പോയി അവിടെ വസിക്കുന്നവരും ഭൂതഭാവി വർത്തമാനകാലങ്ങളെ ശരിയാവണ്ണം ഗ്രഹിക്കാൻ കഴിവുള്ളവരുമായ മഹർഷിവര്യന്മാരെ സന്ദർശിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവർ മഹർഷിവര്യന്മാരെ സന്ദർശിക്കുവാനായി അരണ്യത്തിലേക്ക് പുറപ്പെട്ടു. അപ്രകാരം വനാന്തരത്തിൽ അലിഞ്ഞു തിരിഞ്ഞ അവർ അനേകം ആശ്രമങ്ങളെയും സാധുക്കളെയും സന്ദർശിച്ചു. അവസാനം അവർ കഠിനമായ തപസ്യകൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന ലോമശ മഹർഷിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ ദേഹം ആത്മീയ തേജസ്സിനാൽ ജ്വലിക്കുന്നതും ആനന്ദമയമായിരുന്നു. ഉപവാസവ്രതം അദ്ദേഹം കർശനമായി പാലിച്ചു വന്നിരുന്നു. ആത്മനിയന്ത്രണമുള്ളവനും ശാശ്വതമായ ധർമ്മതത്വങ്ങളെ നന്നായി അറിയുന്നവനും വേദശാസ്ത്ര വിശാരദനുമായിരുന്നു അദ്ദേഹം. ബ്രഹ്മാവിന്റെ ആയുഷ്കാലത്തോളം ജീവിത ദൈർഘ്യമുള്ള അദ്ദേഹം മഹാതേജസ്വിയായ ഒരു സാധുവായിരുന്നു. ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ദേഹത്തിൽ നിന്നും ഒരു ലോമം കൊഴിഞ്ഞു പോകുമായിരുന്നു. അതിനാൽ അദ്ദേഹം ലോമശൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ലോമശ മഹർഷി ഭൂതഭാവി വർത്തമാനം കാലങ്ങളെ അറിയുന്നവനായിരുന്നു. ആ മഹർഷിയുടെ അലൗകിക തേജസ്സിൽ ആകൃഷ്ടരായ ബ്രാഹ്മണർ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം താഴ്മയോടെ അദ്ദേഹത്തോട് ഇപ്രകാരം മുരിച്ചു, അല്ലയോ മഹർഷി, ഞങ്ങളുടെ ഭൗതികാതിരേഖത്താൽ ആണ് അങ്ങയെ പോലുള്ള ഒരു അല്ലയോ മഹർഷി, ഞങ്ങളുടെ ഭാഗ്യാതിരേഖത്താൽ ആണ് അങ്ങയെ പോലുള്ള ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്.
ലോമശ മഹർഷി ആരാഞ്ഞു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇപ്രകാരം പുകഴ്ത്തുന്നത്? ബ്രാഹ്മണർ മറുപടി ചോദി, അല്ലയോ മഹർഷി, ഞങ്ങളിവിടെ വന്നത് ഒരു വലിയ ധർമ്മസങ്കടത്തിന് പരിഹാരം കണ്ടെത്താനായിട്ടാണ്. അല്ലയോ പ്രഭു, ഞങ്ങളുടെ രാജാവായ മഹിഷിത്തിന് പുത്രഭാഗ്യമില്ല. ഞങ്ങളെ സ്വന്തം സന്താനങ്ങളെ പോലെ പരിപാലിക്കുന്ന രാജാവിന്റെ ഉത്കൃഷ്ടമായ വ്യത കണ്ട് ഞങ്ങളും വിദിത ഹൃദയരായി തീർന്നിരിക്കുന്നു. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഞങ്ങളുടെ രാജാവിന് ഒരു പുത്രൻ ലഭിക്കുന്നതിനുള്ള മാർഗം ദയവായി ഉപദേശിച്ചാലും. ബ്രാഹ്മണരുടെ ഹൃദയപൂർവമായ പ്രാർത്ഥനകൾ ശ്രവിച്ച ലോമശ മഹർഷി ഒരു നിമിഷ നേരത്തേക്ക് ധ്യാനത്തിലാണ്ടു. ഇപ്രകാരം അദ്ദേഹത്തിന് രാജാവിന്റെ പൂർവ്വജന്മത്തെ പറ്റി ഉടനടി ഗ്രഹിക്കുവാൻ സാധിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ രാജാവ് തന്റെ കഴിഞ്ഞ ജന്മത്തിൽ വൈശ്യനായിരുന്നപ്പോൾ ഒരു പാപം പ്രവർത്തിച്ചിരുന്നു. തന്റെ വ്യാപാരത്തിനായി ഗ്രാമങ്ങൾ തോറും യാത്ര ചെയ്ത അദ്ദേഹം ദാഹത്താൽ പരവശനായി തീർന്നു. ശ്രാവണ മാസത്തിലെ ദ്വാദശി ദിവസം മധ്യാഹ്ന സമയമായിരുന്നു അത്. ഉടൻ തന്നെ മനോഹരമായ ഒരു തടാകം അദ്ദേഹം കണ്ടെത്തുകയും അതിൽ നിന്നും ജലപാനം ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതേസമയം ഒരു പശുവും അതിന്റെ നവജാതയായ പശുക്കിടാവും ദാഹം അകറ്റാനായി അവിടെ വന്നു ചേർന്ന് പശു ജലം പാനം ചെയ്യാൻ തുടങ്ങിയതും വ്യാപാരി അതിനെ ആട്ടി ഓടിച്ച് സ്വയം ജലം പാനം ചെയ്യാൻ തുടങ്ങി. അപ്രകാരം ദാഹിച്ചു വലഞ്ഞ പശുവിനെ ജലപാനം ചെയ്യുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തിയതിലൂടെ വ്യാപാരി അപരാധം ചെയ്തു. ഇക്കാരണത്താലാണ് അനേകം പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിലും മഹിജിത് രാജാവിന് പുത്രഭാഗ്യമില്ലാതായത്. ലോമശ മഹർഷിയിൽ നിന്നും ഈ വാക്കുകൾ കേട്ട ബ്രാഹ്മണർ ഇപ്രകാരം അപേക്ഷിച്ചു, അല്ലയോ മഹർഷി, പുണ്യപ്രവൃത്തിയുടെ പ്രഭാവത്താൽ പാപപ്രവൃത്തിയുടെ ഫലം അത് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. അതിനാൽ ഈ പാപപ്രതികരണങ്ങളെ ഇല്ലാതാക്കി രാജാവിനൊരു മകനെ ലഭിക്കുന്നതിനുള്ള മാർഗം പറഞ്ഞു തന്നാൽ. ലോമശ മഹർഷി പറഞ്ഞു, ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പവിത്ര ഏകാദശി രാജാവും പ്രജകളും വിദ്യാവണ്ണം അനുഷ്ഠിക്കണം. എന്നിട്ട് പ്രജകളേവരും തങ്ങൾ നോറ്റ ഏകാദശിയുടെ പുണ്യഫലം രാജാവിന് നൽകണം. ഇപ്രകാരം ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ രാജാവ് സൽപുത്രനാൽ അനുഗ്രഹീതനാകുന്നതാണ്. ഇത് കേട്ട് രാജാവിന്റെ ഉപദേഷ്ടാക്കളായ ബ്രാഹ്മണർ ആനന്ദഭരിതരായി അവർ ലോമശ മഹർഷിക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചുപോയി അവിടെ രാജാവിനെ കണ്ട് വിവരം ഉണർത്തിച്ചു. അതിനുശേഷം ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി വന്നെത്തിയപ്പോൾ രാജാവും സർവ്വ പ്രജകളും ഈ പവിത്രോപന ഏകാദശി അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പ്രജകൾ തങ്ങൾ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ വന്നു ചേർന്ന പുണ്യഫലത്തെ രാജാവിന് നൽകുകയും ചെയ്തു. ആ പുണ്യസഞ്ചയത്തിന്റെ പ്രഭാവത്താൽ രാജ്ഞി ഗർഭവതിയാവുകയും അതീവ സുന്ദരനായ ഒരു ആൺ ശിശുവിന് ജന്മം നൽകുകയും ചെയ്തു. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, ഈ ഏകാദശി വ്രതം ആരെല്ലാം നോൽക്കുന്നുണ്ടോ അവർ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തരായി ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും അളവില്ലാത്ത ആനന്ദത്തെ പ്രാപ്തമാക്കുന്നു. ഈ ഏകാദശി മഹാത്മ്യം വിശ്വാസത്തോടെ കേൾക്കുന്ന ഒരുവന് പുത്രലാഭത്താൽ ആനന്ദം പ്രാപ്തമാകുകയും അടുത്ത ജന്മത്തിൽ പരമമായ ആധ്യാത്മിക ലോകം പ്രാപിക്കുകയും ചെയ്യും. പവിത്രോപാന ഏകാദശിക്ക് ജയ, പ്രഭുപാദിക്ക് ജയ. വേറെയും ഇന്ന് വിശേഷങ്ങളുള്ള ദിവസമാണ്. രൂപഗോസ്വാമിയുടെ ഡേ ആണ്. ഭഗവാന്റെ ഒരു നിത്യരീതിയിലേക്ക് തിരിച്ചുപോയുള്ളതാണ് രൂപഗോസ്വാമി എന്ന് പറയുന്നത്. ഭഗവാന്റെ നിത്യരീതിയിലുള്ള സഖിയായിട്ടുള്ള മഞ്ചരിയായിട്ടുള്ള രൂപമഞ്ചരിയാണ്. ഓക്കെ, അദ്ദേഹം ഭഗവാന്റെ നിത്യരീതിയിലേക്ക് തിരിച്ചുപോയിട്ടുള്ള ദിനമാണ്. അതുപോലെ തന്നെ ഗൗരിദാസ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ ഭക്തന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. അപ്പൊ ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈം നാളെ ചെറിയ സമയം മാത്രമേ ഉള്ളൂ. അത് എല്ലാവരും ശ്രദ്ധിക്കുക. 6 സമയം കഴിഞ്ഞാൽ 6:19 മുതൽ 6:22 വരെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് ചെറിയ മിനിറ്റുകളുടെ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അത് ഓരോ സ്ഥലത്ത് നോക്കിയിട്ട് കറക്റ്റ് സമയം തന്നെ ഏകാദശി ബ്രേക്ക് ചെയ്യുക എല്ലാവരും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ക്ലാസ് വിളിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വംശഗർഭദരൂപശ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യെടുക്കാം. എന്തെങ്കിലും ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. അപ്പൊ നമ്മൾ ഈ കേരളത്തിലുള്ളവർ ഈ 6:19 മുതൽ 6:22 വരെയുള്ള സമയം എടുത്താ പോരെ? ഹരേ കൃഷ്ണ. അതെ അതെ, അങ്ങനെയാണ് ഇവിടെ